ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെറൈറ്റി ഫാം കാണാനാണ്. വെറൈറ്റി ഫാം എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവം അടങ്ങിയിട്ടുള്ള ഒരു ഫാമാണ്. അപ്പോൾ അത് കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം, അങ്ങോട്ട് ആദ്യം പോവാം. നമ്മളൊന്ന് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പം ഫാമിലേക്ക് ചെല്ലുമ്പോൾ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഫാഷൻ ബോട്ടിൻ്റെ വള്ളിയൊക്കെ നേരെ കൂടെ പടരുന്ന പോലെ ഒരു ആകാശവെള്ളരി എന്നാണ് അവർ ഇതിന് പറയുന്നത്. ഇത് ഇളയതായിരിക്കുമ്പോൾ കറിയൊക്കെ ഉപയോഗിക്കാം, മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാഷൻ ബോട്ട് പോലെ ഉപയോഗിക്കും ചെയ്യാമെന്ന് അവർ പറയുന്നത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇത് കാണുമ്പോൾ കാണുന്നത്. പിന്നെ ഒരു പേരക്കൻ്റെ കണ്ടില്ല, നിങ്ങൾ പേരക്കൻ്റെ വലുപ്പമാണിത്. ഇത് ആപ്പിൾ പേരക്കാണ് അതിന് പറയുന്നത്. പിന്നെ പലവിധ പക്ഷികളും പ്രാക്കുകളും ലവ് ബേർഡ്സ് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. വെറൈറ്റി പ്രാവുകളൊക്കെ ഉണ്ട്. ഈ സാധനത്തിൻ്റെ ശ്രദ്ധിച്ചു നിങ്ങൾ ഇതിൻ്റെ കണ്ണൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. മൈനക്കണ്ണ് പോലെ ഉണ്ട്. എന്നാലും എന്താ കാണാനൊരു പ്രത്യേക ഒരു ഉടുപ്പുള്ള സ്റ്റൈലുള്ള പോലത്തെ ഇത് ഫാമിൽ മീൻ വളർത്തുന്ന സ്ഥലമാണ്. അത് മീനല്ല കേട്ടോ, അതെടുത്ത് അതിൻ്റെ അടിയിൽ വല റെഡിയാക്കാൻ വേണ്ടി പോയതാണ്. നെട്ടറും വാളയൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ മീൻ വളർത്തുന്ന ഏരിയ ഇങ്ങനത്തെ ഒരുപാട് സ്ഥലമുണ്ട് ഈ ഫാമിൽ. അപ്പോൾ ഇവർ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വല കൊണ്ടുവന്നിട്ട് എൻഡ് വരെ ആയിട്ട് ലാസ്റ്റാണ് ഈ വല പൊക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ മീൻ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. ഇതിൽ പിന്നെ ഗോൾഡ് ഫിഷാണ് ഇട്ടുള്ളത്. ഇത് വലിയ ഗോൾഡ് ഫിഷാണ്. നമുക്ക് ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ വലിപ്പം. ഇതൊക്കെ മീൻ വളർത്തുന്നതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കട്ടില, വാള, നട്ടറ് ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇതിലൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുങ്ങളാണ് ഇതിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. ഇത് വാളൻ്റെ കുട്ടികളാണ്. ഇതിന് ഒന്നിന് 8 രൂപൻ്റെ ഉണ്ട്, 10 രൂപൻ്റെ ഉണ്ട്. അത്രയും ചെറിയ റേറ്റ് ഉള്ളൂ. വീട്ടിലൊക്കെ മത്സ്യകൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ ഒന്ന് വാങ്ങിച്ചാൽ മതി. ഇത് പിന്നെ ഒരു ചെറിയൊരു അക്വേറിയം, ആ ഗ്ലാസ് പോലത്തെ ഇതിലൊക്കെ ഉള്ളത് ഫൈറ്ററാണ്. ചെറിയൊരു അക്വേറിയമാണ്. പിന്നെ ഇതുപോലത്തെ ഗാർഡൻ ഒരുപാടുണ്ട്. പലവിധ ഓർക്കിഡും അങ്ങനെ പല ഐറ്റംസ് ഉള്ള ഒരു ചെടികളും വലിയ നമുക്ക് ബെഡ് ചെയ്തിട്ടുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ. ഓർക്കിഡാണ്. നല്ല റംബൂട്ടാൻ. ഇതേപോലെ തുടങ്ങാനുള്ള താല്പര്യം ഉണ്ടോ? ഇത് പറിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പറിക്കാൻ പറ്റില്ല, കാട്ടി കൊടുക്കല്ല. പറിച്ചടി. ഈ മരം എങ്ങനെ കൊടുക്കുവോ? ഈ മരം എങ്ങനെ കൊടുക്കുവോ? കൊണ്ടാ നമുക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി.
ഇതിവര് പറിച്ച് വിൽക്കാനുള്ളതല്ല കേട്ടോ, നമ്മൾ ചോദിച്ചു നോക്കി. അപ്പം വിൽക്കത്തില്ല, ഇവരിതിങ്ങനെ ഒരു അട്രാക്ഷന് വെക്കുന്നതാണ്. ആളുകൾ വരുന്ന ആളുകൾക്ക് ഇത് കണ്ടിട്ട് ഇതിൻ്റെ ബെഡ് ചെയ്ത തൈകളൊക്കെ വാങ്ങിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനു വേണ്ടി വെക്കുന്നതാണ് ആറമ്പറം. ഞാൻ ആദ്യമായിട്ട് കേട്ടോ മരത്തുമ്പോൾ റംബൂട്ടാൻ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുന്നത്. അയാളെ നിൽക്കുന്ന അതിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ആ കവറിലാകൊണ്ട് താഴെ എടുക്കും. മണ്ണിക്ക് വെക്കുമ്പോൾ ഇതിൻ്റെ ഇലയും അതിൻ്റെ ഇല പച്ച കളർ ഇതിൻ്റെ ഇല അപ്പം എന്താ വെച്ചാൽ അതിൽ ആ മണ്ണിൽ അത്രയും അതിന് വളവും കാര്യം കിട്ടുള്ളൂ. ഇത് ഓറഞ്ചാണ്, ചെറിയ ഓറഞ്ച് ഉണ്ടല്ലോ, ആ സാധനമാണ്. ഇതന്നെ വളരുള്ളൂ. അപ്പോൾ ഇവർ പറയണത് എന്താ വെച്ചാൽ ഇതിങ്ങനെ ചട്ടിയിലൊക്കെ വെച്ചിട്ടാണ്, ഇത് മണ്ണിലേക്ക് വെക്കുമ്പോൾ ഇതിലേറെ ഫലങ്ങൾ കായ്കളൊക്കെ ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. ഇത് നാരങ്ങ, വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാരങ്ങയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ഥലം, മീനൊക്കെ വളർത്തണ വലിയ മീനെ പിടിക്കുന്ന സ്ഥലമാണിത്. ഇതിൽ ബോട്ടൊക്കെ ഉണ്ട്, ചെറിയ ബോട്ടൊക്കെ ഉണ്ട്. ആ ബോട്ടിലൊക്കെ ഇട്ട് ചൂണ്ടിട്ട് പിടിക്കാന്നൊക്കെ പറയുന്നു അവർ. ഇതുണ്ട്, ഇതേപോലെ ഇവർ ചകിരിത്തൊപ്പും ചാണകവും ഉള്ള വളങ്ങളൊക്കെ വെച്ചാണ്ട് കെട്ടി വെക്കേണ്ടതാണിത്. മരത്തിൻ്റെ തോല് കളഞ്ഞിട്ട് കെട്ടി വെക്കുന്നതാണ്. അപ്പോൾ അതിൽ നിറച്ച് വേര് വരും. അപ്പോൾ ഈ ഇത് ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് മുറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. അങ്ങനത്തെ ഒരു സിസ്റ്റമാണിത്. ഇത് കണ്ടോ നിങ്ങൾ, പൂച്ചകൾ നല്ല വെറൈറ്റി പൂച്ചകളാണ്. ഉച്ച ടൈം ആയതുകൊണ്ട് എല്ലാവരും നല്ല മയക്കത്തിലാണ്, ഭക്ഷണം കഴിച്ച് ഉറങ്ങായിരിക്കും. കാണാൻ തന്നെ ഒരു ലുക്കുള്ളൊരു വെറൈറ്റി കാറ്റ്സ്. ഇയാളവിടെ ഉറങ്ങുമായിരുന്നു. ഇപ്പം നമ്മളെ ക്യാമറ കണ്ടപ്പം വന്ന് നോക്കുകയാണ്. നല്ല വികൃതിയുള്ള ഒരാളാണ് തോന്നണം. അവൻ്റെ നോട്ടം കണ്ടില്ലേ, എന്താ നോട്ടോ. പുള്ളി മെയിൻ ചെയ്യുന്നില്ല കേട്ടോ, നമ്മൾ വെള്ളം കുടിക്കാതെ തോന്നണം. ഇതൊക്കെ വാളൻ്റെ കുട്ടികളാണ്. ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചത്, ആവശ്യക്കാർക്ക് കൊടുക്കും. 10 രൂപ 8 രൂപയൊക്കെ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ ബോട്ടിലൊക്കെ പോയിട്ട് നമുക്ക് ചൂണ്ടിട്ട് പിടിക്കാം. പിടിക്കണ മീനെ നമ്മൾ തന്നെ വാങ്ങിച്ച് കൊണ്ടുപോകണം എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് വാളയാണ് കേട്ടോ, വലിയ വാളയാണ്. ഏകദേശം ഒരു 3 കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചെന്ന വലിയ ആ കുളം പോലത്തെ ഇതിൽ നിന്ന് പിടിച്ചിട്ട് ഇതിലിടുന്നതാണ്. ആവശ്യക്കാർക്ക് ഇതിൽ നിന്ന് പിടിച്ചാണ് അവർ കൊടുക്കുന്നത്. വെട്ടി ഒക്കെ കൊടുക്കും. അപ്പോൾ അവരെ വല ഏകദേശം അടുപ്പിക്കാനായി. ഈ വലിക്കുന്നുണ്ടല്ലേ, വലിച്ചിട്ട് ഇങ്ങോട്ട് എത്തിക്കും. ഇങ്ങോട്ട് എത്തിച്ചിട്ട് പിന്നെ ഇവിടുന്ന് പിടിച്ചാണ്ട് ബക്കറ്റിലേക്ക് ഇടുക ചെയ്യാം. ഒരുപാട് പേര് കാണാനും വരുന്നുണ്ട്. അതേപോലെ ഒരുപാട് ഫാമിലീസുകളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഫാമിലികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇവർ കരക്കടുപ്പിച്ച് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് മീനിനെ പിടിക്കാനുള്ള പരിപാടിയിലാണ് പോയത്.
ആ നല്ലൊരു വലിയൊരു നെട്ടറുണ്ട് ഇതില്. പിന്നെ വാളുണ്ട്, ഞാൻ ചാടി. ഈ കൊണ്ടുണ്ടാക്കാം. നമ്മൾ നേരത്തെ കണ്ട വാള വിറ്റുപോയി. അതിനെ പിടിക്കണം ഇപ്പോൾ നോക്കല്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇവർ വെട്ടിത്തരും. 2,800 അപ്പം വാളക്ക് 150 രൂപയും നെട്ടറിന് 220 രൂപയാണ് കിലോന് പൈസ. ഇതിപ്പോൾ 280 160 ആക്കാം കിലോന്, 150. അപ്പോൾ നമ്മൾ 10 വാളിൻ്റെ കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ കോരിയിലിടാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോരിയിലിട്ടാൽ ഉണ്ടായിക്കോളും.